ആരെങ്കിലും ഉണ്ടോ നോക്കി. ഇതൊക്കെ പറയ്ക്കോ. ട്രെയിനിങ്ങിലായിരുന്നു, 1 മണിക്കൂർ ട്രെയിനിങ് റൂമിലായിരുന്നു. അങ്ങോട്ട് പോവാ. ഞാനും എടാ അളക്കണ്ട ഹോൾഡ് ചെയ്യട്ടാ, അടിച്ചാ മതി. ഇവിടെ ആള് എന്നെ ചെയ്സ് എന്നെ ചെയ്സ്. എന്നെ ചെയ്സ് ചെയ്യണ്ടായിരുന്നിട്ടോ ഒരു വണ്ടി. അയ്യോ എടുത്തു. ഇങ്ങോട്ട് വാ. അടി. എവിടെയാണ്? ഇവിടെ കുത്തിക്ക്. അയ്യോ ഇവിടെ കുത്തിക്ക. Watch out. എവിടെ? ഡ്രോപ്പ് അവര് ഫയർ അടിച്ചു. അവിടെ നിർത്തി കൊണ്ടുവരണം. മോളിലെ ഏറ്റവും മോളിലല്ലേ? അല്ലല്ലേ ഞാൻ കണ്ടു. ഇവിടെ നല്ല സ്കോപ്പ് ഉണ്ടോ? ഇത് 2 ഹോളോ വിന്റേജ് നോക്ക്. പിന്നെ ഞാൻ മൂലക്ക് ഇങ്ങനെ ഓടിപ്പോയേ. ഞാൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. സോളോ പ്ലെയറാ. ഇവിടെ സോളോ പ്ലെയറാ. അതാ എടുത്തിരിക്കുന്നത്. എടാ മരുഭൂഷാക്കണ എവിടെയാണ്? ഫിനിഷ്. ഓക്കെ പുഷ്. നൈസ്. പുഷ്. ഇവിടെ താഴ്ത്തി അവനെ ഒരു കില്ല് കിട്ടി. അതെ ഒരു പെട്ടി ഇവിടെ M4 ഉണ്ട്. കുറേ ആണ്. ഒരടി നോക്ക്. കേറാൻ പറ്റണ്ട. എടാ നീ ആ വഴി കയറിക്കോ. ഞാൻ നിനക്ക് ബാക്ക് സപ്പോർട്ട് തരാം. ചെല്ല്. നൈസ്. എടാ മേളുള്ളമാരെ ഞാൻ അടിക്കണോ? വേണ്ടാലും ഇപ്പൊ ഫൈറ്റ് എടുക്കണ്ടല്ലോ. എടുക്കണ്ട. നിങ്ങൾ ഫ്രണ്ടില് വൈപ്പ്. ഇങ്ങടാ ഇവിടെയുള്ള മാരെടുക്കണം. ഇവിടെ കേറിടോ.
എനിക്ക് ഹെൽത്ത് ഇല്ല കേട്ടോ, ഒന്നുമില്ല അടിക്കാൻ. എന്റെ വേഗം വരോ? Really? Oh my god! I can't believe this. അത്യാവശ്യം ഹെൽത്ത് ഉണ്ട് അടിക്കാൻ. ഹെൽത്ത് ഉണ്ടാ എവിടെ? ഡബ്ല്യു ഷോട്ട് ഷിറ്റ് മാൻ. ബാക്കിലുള്ളമാരെ എടുക്കാൻ നിന്ന പ്രശ്നമായത്. മാറ് റീലോഡ്. ഞാനത് സ്ഥലം വരെ പോയേക്കാറ്. അതിന് സോൺ കയറെങ്കിലും എനിക്ക് ഒരു ഷോട്ട് കൂടി മതി. ഞാൻ നോക്കാം. ഞാൻ തട്ടിപ്പോയി ഒരു ഷോട്ട് ഉണ്ടാക്കി നോക്കാക്കി അതിന് കില്ലാണ് അവൻ എടുത്തത്. എടാ ഇവനെടുക്ക്, അതൊക്കെ എടുക്ക്. കല്ലിന്റെ ബാക്കി കവർ പിടിച്ച് എടുക്ക്. എന്നിട്ട് മറ്റേ ഇവനെടുക്ക്. ഇവനെ ഫിനിഷ്. എന്നിട്ട് ലെഫ്റ്റിലേക്ക് ഒരു സ്മോക്ക് ഇട്ടേ. ലെഫ്റ്റിലൊരു സ്മോക്ക്. ലെഫ്റ്റ് റൈറ്റ് അല്ല, ലെഫ്റ്റ്. എടാ നിന്റെ ഈ ഭാഗത്ത് ഇട, അല്ലെങ്കിൽ ലെഫ്റ്റിന്ന് അടി വരില്ല എനിക്ക്. അതുകൊണ്ടാണ് ഇവിടെ ഇടാൻ പറഞ്ഞു. ലെഫ്റ്റിലൊരു സ്മോക്ക് ഇട്ടാ മതിയായിരുന്നു. ബാക്കിലിട്ടാ വന്നിട്ട് ശരി. എടുക്ക്. അത് ലേസർ സൈറ്റ് ആണ്. എടാ ഓപ്പൺ കിടക്കില്ല, അവനെ കാണാൻ പറ്റുമോ? അവൻ ടോപ്പണ്. എന്തായാലും കാണാൻ പറ്റും. കേറി അടിച്ചോ. നീ ആ മരത്തിന്റെ നേരെയായിട്ട് ഓടിയിട്ട് കേറി അടിക്കും. അവനും കൂടി ഉള്ളൂ. ഒരു നെയ്ഡ് പൊക്കി അങ്ങോട്ട് ഇട്ടിട്ട് പുഷ് ചെയ്. നേരെ ഇല്ല, എടുത്ത് ആകാശത്തേക്ക് കിടന്നിട്ട് തന്നെ എറിഞ്ഞോ. കിടന്നിട്ട് എറി. എടാ അവനെന്ത് കൊണ്ടനാ? പൊട്ടനാണ് അവൻ വെറും പൊട്ടനാ. നീയൊക്കെ അരട്ട ഹൗസ് റൂട്ടുണ്ട്. അജന്തയിൽ ആദിഭാവം കണ്ടുകൊണ്ട് നടക്കുന്ന ടൈമിൽ നമ്മൾ ഈ സീം ഇട്ടതാ. നിന്റെ കേൾക്കാനോടൊക്കെ ചോദിച്ചാ അറിയാം.